കേൾക്കും. അപ്പം നമുക്ക് കയറി നോക്കാം. കാരണം എന്തെങ്കിലും ലൂസായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുമല്ല, ആ ക്വാർട്ടർ പിൻ ഉള്ളത് കൊണ്ട് ഇത് ഊരിപ്പോകത്തുമില്ല. അപ്പോൾ അത് പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, ക്വാർട്ടർ പിൻ യൂസ് ചെയ്യണം എന്നുള്ളത്. അതിനുശേഷം നമ്മൾ ഈ താഴേക്ക് ഇറക്കിയേക്കുന്ന 2 വയറുകൾ നേരെ താഴെ കാണുന്ന കണക്ടറിൽ കൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, തിരിച്ചും മറിച്ചായാലും കുഴപ്പമില്ല. അപ്പം 2 വയറുകൾ നമ്മൾ ഇതേപോലെ ആ 2 കണക്ടറിൻ്റെ അകത്ത് ഇതേപോലെ കൊടുക്കുക. നമ്മൾ ഇറക്കിയിട്ടേക്കുന്നത് ആവശ്യത്തിനുള്ള നീളത്തിന് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ 2 കണക്ടറിൽ നമ്മൾ ഇതേപോലെ ഒരു ടെസ്റ്ററുണ്ട്. ടെസ്റ്ററിൻ്റെ മുനയെ പറ്റത്തുള്ളൂ, കാരണം എങ്കിൽ മാത്രമേ അതിൻ്റെ അകത്ത് കയറത്തുള്ളൂ. എന്നിട്ട് ഈ 2 വയറുകളൊന്ന് വലിച്ചു നോക്കണം, കാരണം ടൈറ്റായോ ഇല്ലയോ എന്ന്. അതിനുശേഷം നമുക്ക് അധികം വരുന്ന വയറിനെ തിരിച്ച് റിട്ടേൺ മേപ്പോട്ട് തള്ളണം. താഴെ ആവശ്യത്തിനുള്ളത് മാത്രം മതി. എന്നിട്ട് അതിനെ ബാക്കിയുള്ളതിനെ മേപ്പോട്ട് എടുത്ത് നമുക്ക് ഇതേപോലെ ഈ കപ്പിൻ്റെ അതിൽ തന്നെ സ്ക്രൂ വരുന്നുണ്ട്, ആ സ്ക്രൂ ഒന്ന് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം ടൈറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ഈ വയറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിച്ച്